സുഹൃത്തുക്കളെ, നമ്മളെ മാട്ടൂല് അസീബ് ഖാൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയ ചെമ്മീനാണ്. ഒരു ചെമ്മീന് മിതമായ വിലയിൽ വാങ്ങിയത് കേട്ടോ. വില പറയുന്നില്ല. അവിടെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല പടക്കുന്ന ചെമ്മീനായിട്ടാണ് ഇന്ന് വന്നത്. നമ്മളെ ആ കാണുന്നതൊക്കെ കായൽത്തീരം വാടിക്കൽ കടവാണ്. അടിപൊളി ലൊക്കേഷനാണ്. ഇന്നത്തെ മീൻപിടുത്തം നല്ല മുകിലാണ് കേട്ടോ. ഈ സമയത്ത് സമയം ഏകദേശം 10:30 മണി. നല്ല വെയിലും ഉണ്ട്, നല്ല മുകിലും. ഏതായാലും ഇതേപോലത്തെ ചെമ്മീൻ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ചെമ്മീൻ ഇട്ടിട്ട് നമുക്ക് എന്തായാലും മീൻ പിടിക്കാം. കാണാം. നമ്മൾ മാട്ടൂൽ കാണുന്ന വാടിക്കൽ കടവെന്ന് കാണുന്ന തുരുത്താട്ടാ. ആ തുരുത്തിലേക്കാണ് നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ പോകുന്നത്. ആ ഭാഗമൊക്കെ വാടിക്കൽ കടവിലൂടെ വണ്ടിയൊക്കെ പോകുന്ന സ്ഥലമാണ്. ആ കാണുന്ന കായൽത്തീരം കാണൂല. സൂമിങ് കായൽത്തീരം കണ്ടല്ലോ. സൂമിങ് സൂം ഔട്ട്.